ഹായ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി സേമിയ ഫ്രൈ ആണ്. സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു സേമിയ ഫ്രൈ ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ സേമിയം, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ഏലക്ക, പിന്നീട് ആവശ്യത്തിന് പഞ്ചസാര, ഉപ്പ്. ഈ ചൂടായ പാനിലേക്ക് ലേശം നെയ്യ് ചേർത്ത് നമുക്കതിലോട്ട് ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക എന്നിവ ചേർത്ത് ഇളക്കുക. പിന്നീട് അതിലോട്ട് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന സേമിയം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കതിലോട്ട് ലേശം ഉപ്പ് ചേർക്കാം. പിന്നീട് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കതിലോട്ട് തിളപ്പിച്ച വെള്ളം ചേർക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് 5 മിനിറ്റ് വേവിക്കാം. അപ്പോൾ നമ്മുടെ സേമിയ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.